ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു പ്രയോഗത്തിൽ കൂടി നാമെല്ലാം അറിയുന്നൊരു പക്ഷിയാണ് ഡോഡോ. അന്യം നിൽക്കൽ എന്നതിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗം തന്നെ എസ് ഡൈഡ് എസ് എ ഡോഡോ എന്നാണ്. സ്വന്തം ചിതാഭസ്മത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഇതിഹാസത്തിൽ മാത്രമുള്ള ഫിനിക്സ് പക്ഷിയെപ്പോലെ ഡോഡോയും ഭാഷയിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു. ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തോട് ചേർന്നുള്ള മഡഗാസ്കർ ദ്വീപിൽ നിന്നും 800 കിലോമീറ്റർ കിഴക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന 3 ചെറുദ്വീപുകളാണ് മൗറീഷ്യസ്, റിയൂണിയൻ, റോഡ്രിഗസ് എന്നിവ. മസ്കറിൻ ദ്വീപസമൂഹത്തിൽ നിന്നും ഇവ പൊതുവായി അറിയപ്പെടുന്നു. കോടിക്കണക്കിന് വർഷങ്ങളുടെ ഒറ്റപ്പെട്ട ജീവപരിണാമത്തിലൂടെ മനുഷ്യസ്പർശമേൽക്കാതെ നിലനിന്ന ഈ ദ്വീപുകൾ AD 1507 പോർച്ചുഗീസുകാർ ആദ്യമെത്തുമ്പോൾ ഭൂമിയിലെ സ്വർഗമായിരുന്നു. കാടുകളും പക്ഷികളും മാത്രമുള്ളൊരു സ്വർഗം. ഇവിടെ സസ്തനികളെ ഉണ്ടായിരുന്നില്ല. പ്രാവുകളും തത്തകളും കാക്കകളും കുരുവികളും പരുന്തുകളും മൂങ്ങകളും കൊറ്റികളും താറാവുകളും മീവൽ പക്ഷികളും ഡോഡോകളുമൊക്കെയായിരുന്നു ഈ ദ്വീപു നിവാസികൾ. ആരെയും ഭയപ്പെടാനില്ലാത്തതുകൊണ്ട് ഇവ ഈ വന്യഭൂമിയിൽ യാഥേഷ്ടം വിഹരിച്ചിരുന്ന. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രാമധ്യേ തെക്കേ ആഫ്രിക്കൻ തീരം ചുറ്റിവരുന്ന നാവികർക്ക് അറബിക്കടൽ താണ്ടാൻ അനുകൂലമായ കാറ്റ് കാത്തുകിടക്കാനും കപ്പലിൽ ആഹാരവും വെള്ളവും സംഭരിക്കാനുമുള്ള ഒരു ഇടത്താവളമായി മൗറീഷ്യസ് മാറി. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോർച്ചുഗീസുകാർ മസ്കറിൻ ദ്വീപുകളിലെത്തുന്നതിന് മുമ്പ് തന്നെ അറബി കച്ചവടക്കാർ മൗറീഷ്യസ് ദ്വീപിൽ പതിവായി താവളമടിച്ചിരുന്നിരിക്കണം. 1598 ഡച്ചുകാർ അവിടെ എത്തുകയും 1644 മൗറീഷ്യസ് ഒരു ഡച്ചു കോളനിയായി മാറുകയും ചെയ്തു. ആ ദ്വീപിൽ താമസിക്കാനെത്തിയവരും അവിടെ ഒരു ഇടത്താവളമാക്കിയ കപ്പൽ സഞ്ചാരികളും ആമകളെയും ഡോഡോകളെയും പ്രാവുകളെയും മറ്റു ജീവികളെയും ആഹാരത്തിന് മൃഗയാവിനോദത്തിനുമായി അനായാസേന പിടികൂടി അരുംകൊല ചെയ്തിരുന്നു. മനുഷ്യൻ്റെ ഭയമില്ലാത്ത അവിടുത്തെ ലക്ഷക്കണക്കിന് പക്ഷികളുടെ ജീവൻ അപകടത്തിലായി. ദ്വീപിൽ കുടിയേറി പാർത്തവർക്കൊപ്പം വന്ന പട്ടികളും പൂച്ചകളും എലികളും ആടുകളുമൊക്കെ പെരുകി ഡോഡോകളുടെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു തിന്നു. ക്രൂരനായ മനുഷ്യനെ പരിചയമില്ലാത്ത ഡോഡോകൾ നാവികരുടെ അടുത്തേക്ക് നടന്നു ചെല്ലുമായിരുന്നത്രേ. തുടരും.